അപ്പോൾ ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്. ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്. ആ പേരിൽ തന്നെ ഉണ്ട്. സബ്മർജ്ഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുങ്ങിക്കിടക്കുക. സബ്മറൈൻ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ മുങ്ങിക്കപ്പലിനെയാണ് നമ്മൾ സബ്മറൈൻ എന്ന് പറയുക. അപ്പോൾ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ് എന്ന് പറയുമ്പം ആർക്ക് എന്തിൻ്റെയോ അടിയിലാണ് കിടക്കുന്നത്, അതാണ് അതെന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ നോക്കാം എന്താണ് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്. ഇതിൻ്റെ ഒരു ഫിഗറാണ്, സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ ഒരു ഫിഗറാണ്. അപ്പോൾ നോക്കാം നമുക്ക്. ഫസ്റ്റ് പ്രിൻസിപ്പിൾസ് ഓഫ് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്. ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാധാരണ ഒരു ആർക്ക് വെൽഡിംഗ് പ്രോസസ്സ് തന്നെയാണ്. നമ്മുടെ മിഗ് വെൽഡിങ്ങിൽ ചെയ്ത പോലെ തന്നെ ഒരു വയർ സ്പൂളാണ് ഇവിടെയും നമ്മൾ ഉപയോഗിക്കുന്നത്. ഓരോ ഇലക്ട്രോഡിന് പകരം നമ്മൾ മിഗ് വെൽഡിങ്ങിൽ ഒരു വയർ സ്പൂളല്ല ഉപയോഗിച്ചത്. അതുപോലെ ഇവിടെയും നമ്മൾ ഒരു വയർ സ്പൂൾ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അങ്ങനെ ഒരു വയർ സ്പൂൾ വെച്ചിട്ട് ഇവിടെ നിങ്ങൾക്ക് കാണാൻ പറ്റും കോണ്ടാക്റ്റ് ട്യൂബ് ഉണ്ട്. ഈ രണ്ടാമത്തെ ചിത്രത്തിൽ നോക്കുക. ഈ ചിത്രത്തിൽ കോണ്ടാക്റ്റ് ട്യൂബ് കാണാൻ പറ്റും. അതിൻ്റെ ഉള്ളിലൂടെ ഇലക്ട്രോഡ് വരുന്നുണ്ട്, അവിടെ ആർക്ക് ഉണ്ടാവുന്നുണ്ട്. ഇവിടെ ഈ അടിയിൽ കാണുന്ന ഈ മെറ്റലിനെയാണ് നമുക്ക് വെൽഡ് ചെയ്യേണ്ടത്. ഈ വെൽഡ് ചെയ്യേണ്ട മെറ്റലിൽ ഇവിടെ ഉരുകിയിട്ടുണ്ട്, ഇവിടെ ആർക്കുണ്ട്. ഈ ആർക്കിനെ നമ്മളെ മിഗ് വെൽഡിങ്ങിൽ ഇവിടെ ആർക്കിനെയും ഈ മോൾട്ടൺ പൂളിനെയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത് ഒരു ഗ്യാസിൻ്റെ ഷീൽഡാണ്. പക്ഷേ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഗ്യാസിൻ്റെ ഷീൽഡല്ല, ഇവിടെ അതിൻ്റെ മുകളിൽ ഫ്ലക്സാണ് ഉണ്ടാവുക. ഫ്ലക്സ് എന്ന് പറഞ്ഞാൽ നമ്മളെ ആർക്ക് വെൽഡിങ്ങിൽ ഉണ്ടാവണ അതുപോലുള്ള ഫ്ലക്സ് അല്ല. ഇതിന് നമ്മൾ ഗ്രാനുലാർ ഫ്ലക്സ് എന്നാണ് പറയുക. ഗ്രാനുലാർ ഫ്ലക്സ് നമ്മൾ ചെറിയ മെറ്റലിൻ്റെ ബേബി മെറ്റൽ നമ്മൾ പറയില്ലേ, വളരെ ചെറിയ മെറ്റലിൻ്റെ നമ്മൾ എംസാൻഡിൻ്റെ തൊട്ട് മുകളിലുള്ളത് അതുപോലുള്ള ഫ്ലക്സ്, അതിനെ നമ്മൾ ഗ്രാനുലാർ ഫ്ലക്സ് എന്നാണ് പറയുക. ആ ഫ്ലക്സാണ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഫ്ലക്സ് നമ്മൾ എവിടെയാണോ വെൽഡ് ചെയ്യുന്നത് അതിൻ്റെ മുകളിലേക്ക് ഈ ഫ്ലക്സ് വന്നിട്ടുണ്ടാവും. ആ ഫ്ലക്സിൻ്റെ നേരെ അടിഭാഗത്ത് ആർക്ക് ഉണ്ടാവും. ഈ ആർക്ക് അപ്പോൾ ഈ ഫ്ലക്സിൻ്റെ അടിയിൽ മുങ്ങിക്കിടക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമ്മളിതിനെ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്. ആർക്ക് മുങ്ങിക്കിടക്കുകയാണ് ഇതിൻ്റെ അടിയിൽ. മുങ്ങിക്കിടക്കുക അല്ലെങ്കിൽ ആർക്ക് ആ ഫ്ലക്സിൻ്റെ അടിയിലാണ് കിടക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കാം. ഇവിടെ ചിത്രത്തിലേക്ക് നോക്കാം. ഇവിടെ ഇതാണ് നമ്മളെ ഇലക്ട്രോഡ്. ഇവിടെ വരുന്നുണ്ടോ? ഇലക്ട്രോഡ് ഇവിടെ വരും. ഫ്ലക്സ് ഹോപ്പർ എന്ന് പറഞ്ഞൊരു ഭാഗമുണ്ട്, അതിലൂടെ ഫ്ലക്സ് വരും. ഫ്ലക്സ് ഹോപ്പർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ മുകളിലൊരു ഭാഗത്ത് ഫ്ലക്സ് വെച്ചിട്ടുണ്ടാവും. അവിടുന്ന് ഫ്ലക്സ് ഇതിൻ്റെ ഉള്ളിലൂടെ ഇങ്ങോട്ട് വരും. അപ്പോൾ ഈ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം, ഈ ഭാഗം കണ്ടോ, ഇതിൻ്റെ ഉള്ളിലേക്ക് ഫ്ലക്സ് വരും. ഫ്ലക്സ് ഇവിടെ വരും, ഇലക്ട്രോഡ് അതിൻ്റെ ഉള്ളിൽ വരും. അപ്പോൾ ഇലക്ട്രോഡ് നമ്മൾ ഇതാണ് ഈ രണ്ട് പൈപ്പിനെയാണ് നമ്മൾ വെൽഡ് ചെയ്യണത്. അതിൻ്റെ ഇടയിലേക്കാണ് നമ്മൾ വെൽഡ് വരേണ്ടത്. അപ്പോൾ ഈ വെൽഡ് ഈ താഴെ നടക്കും. അതിൻ്റെ മുകളിൽ എന്ത് ചെയ്യും, നമ്മളൊരു മുകളിൽ വെച്ച ഫ്ലക്സ് അതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ വീടുകൊണ്ടേയിരിക്കും. വെൽഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മണലൊക്കെ ഒരു ഫണലിലൂടെ താഴേക്ക് ഇടൂലേ, നമ്മളൊരു മണ്ണെണ്ണയൊക്കെ ഒഴിക്കുന്ന ഫണലിൻ്റെ മുകളിൽ മണലിട്ട് കഴിഞ്ഞാൽ അത് ആ താഴേക്ക് വരില്ല. അതേ രീതിയിൽ ഈ വെൽഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഫ്ലക്സ് ഇങ്ങനെ മുകളിൽ നിന്ന് വരും. അത് വന്നിട്ട് ആ ആർക്കിൻ്റെ മുകളിൽ ഇങ്ങനെ കിടക്കും. അപ്പോൾ ആ ആർക്ക് നമുക്ക് പുറത്തുനിന്ന് ആർക്കിനെ കാണാൻ പറ്റില്ല, ആർക്ക് താഴെ ആയിരിക്കും ഉണ്ടാവുക. ഈ ആർക്കിനെ നമുക്ക് മുകളിൽ നിന്ന് ഇവിടെ ഈ വെൽഡ് നടക്കുകയാണ് താഴെ. രണ്ട് ചിത്രത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മോൾട്ടൺ പൂള് കാണാൻ പറ്റും ഇവിടെ. പക്ഷേ നമുക്ക് ശരിക്കും സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ് നടക്കുന്ന സമയത്ത് ഈ ഒരു മോൾട്ടൺ പൂളിനെ കാണാൻ സാധ്യമല്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിലാണ് എന്തുണ്ടാവുക, ഈ ആർക്ക് ഇവിടെ അടിയിലാണ്. അതിൻ്റെ മുകളിൽ ഫുള്ള് നമ്മളെ ഗ്രാനുലാർ ഫ്ലക്സ് വെച്ചിട്ടുണ്ടാവും, ഫ്ലക്സ് ഉണ്ടാവും. അപ്പോൾ ഫ്ലക്സ് മാത്രമേ കാണുള്ളൂ, വെൽഡ് അതിൻ്റെ അടിയിൽ നടക്കും. അതുകൊണ്ട് തന്നെ പുറത്തുനിന്നുള്ള യാതൊരുവിധ അറ്റ്മോസ്ഫറിക് കണ്ടാമിനേഷൻസും ഇതിലേക്ക് വരില്ല, ഒക്കെ അതിൻ്റെ അടിയിലായിട്ട് കിടക്കുക ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടാവില്ല, ഡിഫക്റ്റും ഇല്ലാത്ത വെൽഡ് നമുക്ക് കിട്ടും. അപ്പോൾ ഈ മുകളിൽ കൊടുക്കുന്ന ഫ്ലക്സിൻ്റെ ഒരു ലെയറായിട്ടാണ് ഇവിടെ കിടക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ ലെയർ ഫ്ലക്സിൻ്റെ അടിയിലുള്ളൊരു ഭാഗം മാത്രം എന്ത് ചെയ്യും, ഉരുകും. ഫ്ലക്സിൻ്റെ അടിഭാഗം മാത്രം ഉരുകിപ്പോവും. ആ ഉരുകിയത് അവിടെ സ്ലാഗായിട്ട് കിടക്കും. ബാക്കിയുള്ള ഫ്ലക്സ് മുകളിൽ കിടക്കുന്നത് നമുക്ക് വീണ്ടും ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ ഇതിനെയാണ് നമ്മൾ സബ്മർജ്ഡ് ആർക്ക് വെൽഡിംഗ് എന്ന് പറയുന്നത്. ബേസിക്കായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ആർക്ക് വെൽഡിംഗ് ആണ്. ആ മോൾട്ടൺ പൂള് കിടക്കുന്നത് ഫ്ലക്സിൻ്റെ അടിയിലായിരിക്കുന്നു മാത്രം.
അപ്പോൾ ഇതിൻ്റെ ഭാഗങ്ങൾ കോണ്ടാക്റ്റ് ടിപ്പ്, മിഗ് വെൽഡിങ്ങിൻ്റെ അതുപോലെ തന്നെ കോണ്ടാക്റ്റ് ടിപ്പ്, ഇലക്ട്രോഡ്, പിന്നെ സ്ലാഗ്, വെൽഡിങ് ടോർച്ച്, ഇതൊക്കെ നമ്മൾ മിഗ് വെൽഡിങ്ങിൽ കണ്ട അതുപോലെ തന്നെയാണ് ഉണ്ടാവുക. ഇനി ഇത് 2 ടൈപ്പ് ഉണ്ട്. നമ്മൾ ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ് 2 വിധത്തിലുണ്ട്, 2ആയിട്ട് ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. ഒന്ന് ഓട്ടോമാറ്റിക്, 2 സെമി ഓട്ടോമാറ്റിക്. ഓട്ടോമാറ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കുന്ന സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ വോൾട്ടേജ്, ആർക്ക് ലെങ്ത്ത്, സ്പീഡ് ഓഫ് ട്രാവൽ, ഇലക്ട്രോഡ് ഫീഡ് എല്ലാം ഓട്ടോമാറ്റിക്കായിട്ടാണ് കൺട്രോൾ ചെയ്യുന്നത്. അതായത് നമ്മൾ അതിലെന്ത് ചെയ്യുക, സെറ്റ് ചെയ്താൽ മതി. ആർക്ക് വോൾട്ടേജ് എത്ര വേണം സെറ്റ് ചെയ്യുക, ആർക്ക് ലെങ്ത്ത് സെറ്റ് ചെയ്യുക, സ്പീഡ് ഓഫ് ട്രാവൽ അത് നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കുക, ഇലക്ട്രോഡ് ഫീഡ് ഇതൊക്കെ ആദ്യം നമ്മൾ മെഷീനിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ വെൽഡിങ് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട ആവശ്യമില്ല, എല്ലതും ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ നടക്കും. നമുക്കവിടെ ഫസ്റ്റ് സെറ്റ് ചെയ്താൽ മതി, ബാക്കിയൊക്കെ ഓട്ടോമാറ്റിക്കലി കൺട്രോൾ ആവും. ഇനി സെമി ഓട്ടോമാറ്റിക് ആണെന്നുണ്ടെങ്കിൽ അവിടെ ആർക്ക് ലെങ്ത്ത്, ഫ്ലക്സ് ഫീഡിങ്, ഇലക്ട്രോഡ് ഫീഡ് ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. ആർക്ക് ലെങ്ത്ത് നമ്മൾ ആദ്യം സെറ്റ് ചെയ്ത് വെച്ചാൽ മതി, ഫ്ലക്സിൻ്റെ കൊടുക്കുന്നത് എത്ര സെറ്റ് ചെയ്ത് വെക്കുക, ഇലക്ട്രോഡ് ഫീഡ് ഇത് നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. പിന്നെ അവിടെ സ്പീഡ് മാത്രം നമ്മൾ മാനുവലായിട്ട് കൺട്രോൾ ചെയ്യണം. അപ്പോൾ നമ്മളൊരു ഓപ്പറേറ്റർ നിന്നിട്ട് ഈ വെൽഡിങ് ടോർച്ചിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കണില്ലേ, അതാണ് സ്പീഡ് കൺട്രോൾ ചെയ്യാറുണ്ട്. അത് നമ്മൾ മാനുവലായിട്ട് ചെയ്യണം. ആർക്ക് ലെങ്ത്തും ഫ്ലക്സിൻ്റെ ഫീഡിങ്, ഫ്ലക്സ് ഫീഡിങ് പറഞ്ഞാൽ വെൽഡ് ചെയ്യുന്ന ഭാഗത്തേക്ക് ഫ്ലക്സ് എത്തുന്നത്, അതുപോലെ തന്നെ ഇലക്ട്രോഡ് ഫീഡ് ഇതൊക്കെ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നടക്കും. അതിൻ്റെ കൂടെ ട്രാവൽ സ്പീഡ് അല്ലെങ്കിൽ നമ്മൾ ആ ഇലക്ട്രോഡിനെ അങ്ങോട്ടും ഇങ്ങോട്ടും മൂവ് ചെയ്യുന്നത് നമ്മൾ മാനുവലായിട്ട് നമ്മൾ ഒരു ഓപ്പറേറ്റർ നിന്നിട്ട് ചെയ്യണം. അതാണ് സെമി ഓട്ടോമാറ്റിക് എന്ന് പറയുന്നത്. ഇനി ഏതൊക്കെ മെറ്റൽസാണ് നമുക്ക് SAW സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ ഷോർട്ട് ഫോമാണ് SAW എന്ന് പറയുന്നത്, സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്. അപ്പോൾ ഏതൊക്കെ മെറ്റലാണ് നമുക്ക് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റുക നോക്കാം. ലോ ആൻഡ് മീഡിയം കാർബൺ സ്റ്റീൽ, അതായത് നമ്മളെ മൈൽഡ് സ്റ്റീലൊക്കെ വരുന്നത് ലോ കാർബൺ സ്റ്റീലാണ്, അത് നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ മീഡിയം കാർബൺ സ്റ്റീൽസ് വെൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ലോ അലോയി സ്റ്റീൽസ്, അലോയി എന്ന് പറഞ്ഞാൽ 2 അതിലധികമോ മെറ്റൽസ് കൂടി ഉണ്ടാക്കുന്ന മൂന്നാമത്തേനാണ് നമ്മൾ അലോയി എന്ന് പറയാം. അപ്പോൾ അലോയിസിനെ വെൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ ഹൈ സ്ട്രെങ്ത് സ്റ്റീൽ, നല്ല സ്ട്രെങ്ത് കൂടിയ സ്റ്റീൽസിന് ചെയ്യാൻ പറ്റും. ക്വഞ്ച്ഡ് ആൻഡ് ടെമ്പേർഡ് സ്റ്റീൽ, ക്വഞ്ച്ഡ് ആൻഡ് ടെമ്പേർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ് പഠിച്ചിട്ടുണ്ടാവും സയൻസിലും, അതുപോലെ ഫസ്റ്റ് പഠിച്ചിട്ടുണ്ടാവും. നമ്മൾ ഇരുമ്പിനെ ചൂടാക്കിയും ഒരു പ്രത്യേക ടെമ്പറേച്ചറിൽ ചൂടാക്കുക, അതുപോലെ പെട്ടെന്ന് തണുപ്പിച്ചൊക്കെ നമ്മൾ ഇതിൻ്റെ മെറ്റൽസിൻ്റെ പ്രോപ്പർട്ടീസ് മാറ്റുക, അതിനാണ് നമ്മൾ ഹീറ്റ് ട്രീറ്റ്മെൻറ്റ്. അതിൽ പെട്ട 2 എണ്ണമാണ് ക്വഞ്ചിങ് ആൻഡ് ടെമ്പറിങ്. അപ്പോൾ ഈ ക്വഞ്ചിങ് ചെയ്ത സ്റ്റീലിനെ അതുപോലെ ടെമ്പറിങ് ചെയ്ത സ്റ്റീലിനും നമുക്ക് SAW അല്ലെങ്കിൽ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റും. പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീലിനെ വെൽഡ് ചെയ്യാൻ പറ്റും. ഇത്രയും സാധനങ്ങളെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ വെൽഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയും മെറ്റൽസിനെ നമുക്ക് ഈ പ്രോസസ്സ് ഉപയോഗിച്ചിട്ട് വെൽഡ് ചെയ്യാം. ഇനി അതിൻ്റെ എക്യുപ്മെൻറ്റ്സ് നോക്കാം. ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിന് എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ആണ് വേണ്ടത്. അപ്പോൾ ഏത് വെൽഡിംഗ് ആണെങ്കിലും ആദ്യം തന്നെ എന്ത് എക്യുപ്മെൻറ്റ് വേണ്ടി വരും, വെൽഡിങ് നടക്കണം എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പവർ സോഴ്സ് വേണം. അപ്പം നമ്മളെ ഈ SAW ഒന്നാമത്തത് പവർ സോഴ്സാണ്. ഈ പവർ സോഴ്സ് എന്തിനാണ്, വെൽഡിങ് കറണ്ട് സപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കിട്ടുന്ന സപ്ലൈനെ നമുക്ക് KCB അല്ലെങ്കിൽ ലൈനിൽ നിന്ന് കിട്ടുന്ന സപ്ലൈനെ വെൽഡിങ് കറണ്ടാക്കി മാറ്റാൻ വേണ്ടിയിട്ട് ഒരു പവർ സോഴ്സ് ഉണ്ടാവും. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞു ഫ്ലക്സിനെ ആ വെൽഡ് ചെയ്യുന്ന ഏരിയയിലേക്ക് ഫ്ലക്സ് അങ്ങനെ ഒരു മെറ്റൽ ഫണലിലൂടെ വരുന്ന മാതിരി വരിക ചെയ്യുക. അപ്പോൾ ഈ ഫ്ലക്സ് വെക്കാൻ ഒരു സ്ഥലം വേണം, അത് അവിടേക്ക് എത്തിക്കാനുള്ളൊരു അറേഞ്ച്മെൻറ്റ് വേണം. അതാണ് അറേഞ്ച്മെൻറ്റ് ഫോർ ഹോൾഡിംഗ് ദ ഫ്ലക്സ് ആൻഡ് ഫീഡിങ് ഇറ്റ് ഇൻ ടു ദ ഹെഡ് ഓഫ് ദ ഫ്ലക്സ് വെക്കാനൊരു ഭാഗം, പിന്നെ അത് ആ വെൽഡിങ് ആർക്കിൻ്റെ മുകളിലേക്ക് എത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു അറേഞ്ച്മെൻറ്റ് ഉണ്ടാവും. പിന്നെ മീൻസ് ഓഫ് ട്രാവേഴ്സിങ് ദ ജോയിൻറ്റ്, നമ്മൾ പൈപ്പൊക്കെയാണ് വെൽഡ് ചെയ്യുന്നത് വിചാരിച്ചു കഴിഞ്ഞാൽ ആ പൈപ്പിനെ നമ്മൾ റൊട്ടേറ്റ് ചെയ്യുക, പൈപ്പിൻ്റെ ചുറ്റും പോയിട്ടല്ല പൈപ്പ് റൊട്ടേറ്റ് ചെയ്യുക, ആ ജോയിൻറ്റിനെ നമുക്ക് ട്രാവേഴ്സ് ചെയ്യാനുള്ളൊരു അറേഞ്ച്മെൻറ്റും ഉണ്ടാവും. ഇത്രയും സാധനങ്ങളാണ് നമ്മളെ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ പവർ സോഴ്സിൽ വരുന്നത്. ഇനി അതിൻ്റെ ഫ്ലക്സ്, രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് ഫ്ലക്സ് സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞാൽ ഗ്രാന്യൂൾസ്. ഞാൻ നേരത്തെ പറഞ്ഞു ഗ്രാന്യൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കുപ്പിയൊക്കെ പൊട്ടിയുള്ള കഷ്ണം, അതും അല്ലെങ്കിൽ ബേബി മെറ്റലിൻ്റെ ആ ഒരു ഷേപ്പിനെയാണ് നമ്മൾ ഗ്രാന്യൂൾസ് എന്ന് പറയാം. ഈ ഗ്രാന്യൂൾസ് ഷേപ്പിലുള്ള ഫ്ലക്സാണ് നമ്മൾ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ ഇത് ഗ്യാസ് പ്രൊഡ്യൂസ് ചെയ്യും. നമ്മൾ വെൽഡ് ചെയ്യുന്ന സമയത്ത് അവിടെ ഈ ഫ്ലക്സ് ഉരുകിയിട്ട് അവിടെ ഒരു ഗ്യാസ് ഉണ്ടാവും. ഈ ഫ്ലക്സിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ സാധാരണ അവസ്ഥയിൽ തണുത്ത അവസ്ഥയിൽ ഫ്ലക്സ് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യില്ല. ഫ്ലക്സ് വെൻ കൂൾ ഈസ് നോൺ കണ്ടക്റ്റീവ്. തണുപ്പുള്ള അവസ്ഥയിൽ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യില്ല.
പക്ഷേ അത് നമ്മൾ വെൽഡിങ് തുടങ്ങി അല്ലെങ്കിൽ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഈ ഫ്ലക്സ് ഇലക്ട്രിസിറ്റീനെ പാസ് ചെയ്യും, ഇലക്ട്രിസിറ്റീനെ കടത്തിവിടും, കണ്ടക്റ്റീവ് ആവും. അപ്പം വെൻ കൂൾ തണുപ്പുള്ള അവസ്ഥയിൽ ഇത് നോൺ കണ്ടക്റ്റീവാണ്, ചൂടായിട്ടുള്ള അവസ്ഥയിൽ എന്തായിരിക്കും അത് കണ്ടക്റ്റീവ് ആയിരിക്കും. അതാ ഫ്ലക്സിൻ്റെ വേറൊരു പ്രത്യേകത. പിന്നെ ദ ഫ്ലക്സ് പ്രൊട്ടക്ട്സ് ദ വെൽഡ് പൂൾ ഫ്രം അറ്റ്മോസ്ഫിയറിക് കണ്ടാമിനേഷൻ ആൻഡ് ഇൻഫ്ലുവൻസ് ഡീപ്പ് പെനിട്രേഷൻ. പിന്നെ ഫ്ലക്സ് എന്ത് ചെയ്യണം, വെൽഡിനെ അറ്റ്മോസ്ഫിയറിക് കണ്ടാമിനേഷൻസ് നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണം. അതായത് അന്തരീക്ഷത്തിൽ നിന്നുള്ള പൊടിപടലങ്ങൾ കയറാതെയും വേറെ വായു ഒന്നും കയറാതെ നമ്മൾ ഫ്ലക്സിനെ അല്ല വെൽഡിനെ പ്രൊട്ടക്റ്റ് ചെയ്യണം. അതുപോലെ തന്നെ നല്ല പെനിട്രേഷൻ കിട്ടാൻ വേണ്ടി സഹായിക്കും വേണം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ സബ്മർജ് ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഫ്ലക്സിൻ്റെ പ്രത്യേകത, ഫ്ലക്സിന് വേണ്ട ക്വാളിറ്റീസ്. ഇനി ഇലക്ട്രോഡ്, മൂന്നാമതായിട്ട് ഈ വെൽഡിങ് നടക്കണമെങ്കിൽ എന്തായാലും ഇലക്ട്രോഡ് വേണം. അപ്പോൾ നമ്മൾ ഇവിടെ ഉപയോഗിക്കുന്നത് ഒരു ബെയർ ഓർ ലൈറ്റ്ലി കോട്ടഡ് കോപ്പർ ഇലക്ട്രോഡാണ്. അതായത് ഒന്നുകിൽ കോട്ടിംഗ് ഇല്ലാത്ത, നമ്മൾ മിഗ് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡിൻ്റെ അതുപോലെ തന്നെ കോട്ടിംഗ് ഇല്ലാത്ത ഇലക്ട്രോഡ് അല്ലെങ്കിൽ കോപ്പർ കോട്ടഡ്. നമ്മൾ ഗ്യാസ് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന ഇലക്ട്രോഡിന് CCMS അല്ലേ, കോപ്പർ കോട്ടഡ് മൈൽഡ് സ്റ്റീൽ. അതെന്തിനു വേണ്ടിയിട്ടാണ്, തുരുമ്പ് പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഒന്നുകിൽ കോട്ടിംഗ് ഇല്ലാത്ത ഇലക്ട്രോഡ് ഉപയോഗിക്കാം, അല്ലെങ്കിൽ വളരെ ചെറുതായിട്ട് ലൈറ്റായിട്ട് കോപ്പറിൻ്റെ കോട്ടിംഗ് ഉള്ള ഇലക്ട്രോഡ് ഉപയോഗിക്കാം. ആ ഇലക്ട്രോഡ് ഏതായിരിക്കും ഷേപ്പ്, ഇലക്ട്രോഡ് എങ്ങനെയുണ്ടാവുക, നമ്മൾ മിഗ് വെൽഡിങ്ങിൽ ഉപയോഗിച്ച് അതുപോലെ തന്നെ റീൽ അല്ലെങ്കിൽ വയർ സ്പൂളായിട്ടാണ് ഉണ്ടാവുക. അത് നമ്മളവിടെ മിഗ് വെൽഡിങ്ങിൽ വെച്ച അതേ രീതിയിൽ തന്നെയാണ് ഇവിടെയും വയ്ക്കുക. നമ്മളെ സബ്മർജ് ആർക്ക് വെൽഡിങ്ങിൽ ഉപയോഗിക്കുന്ന വയറിൻ്റെ ഡയമീറ്റർ എന്ന് പറയുന്നത് 2 മില്ലിമീറ്റർ മുതൽ 8 mm, 2 mm to 8 mm, 2 മില്ലിമീറ്റർ മുതൽ 8 മില്ലിമീറ്റർ വരെ ഡയമീറ്ററുള്ള ഇലക്ട്രോഡ് വയറുകൾ നമുക്ക് സബ്മർജ് ആർക്ക് വെൽഡിങ് ചെയ്യാൻ വേണ്ടിയിട്ട് അവൈലബിൾ ആണ്. ഇത് നമ്മളെ മെറ്റലിൻ്റെ തിക്നെസ് കൂടുന്നതിനനുസരിച്ച് നമുക്ക് തിക്നെസ് കൂടിയ ഇലക്ട്രോഡ് ഉപയോഗിക്കേണ്ടി, ഡയമീറ്റർ കൂടിയ ഇലക്ട്രോഡ് ഉപയോഗിക്കണം. തിക്നെസ് കുറഞ്ഞ മെറ്റൽ വെൽഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയമീറ്റർ കുറഞ്ഞ മെറ്റൽ ഉപയോഗിക്കണം. ഇനി ഈ ഒരു ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ടൊക്കെ നടക്കുകയാണ് പറഞ്ഞത്, ഫുള്ള് മെഷീനാണ് ചെയ്യുന്നത്, നമ്മൾ മാനുവലായിട്ടല്ല വെൽഡിങ് ടോർച്ച് പിടിക്കുന്നത്. അപ്പോൾ തന്നെ ഈ ആർക്ക് സ്റ്റാർട്ട് ചെയ്യണം. അതാണ് മെത്തേഡ് ഓഫ് സ്റ്റാർട്ടിങ് ആർക്ക് ബൈ യൂസിങ് സ്റ്റീൽ വൂൾ ഓർ അയൺ പൗഡർ. നമുക്ക് ഈ ആർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പം നമുക്ക് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ മിഗ് വെൽഡിങ്ങിൽ ആർക്ക് തുടങ്ങണം എന്നുണ്ടെങ്കിൽ ആർക്ക് സ്റ്റാർട്ട് ചെയ്യൽ എങ്ങനെയാണ്, നമ്മളെ ഇലക്ട്രോഡ് പോയിട്ട് ബേസ് മെറ്റലിൽ ടച്ച് ചെയ്യുമ്പോഴാണ്. പക്ഷേ ഇവിടെ ഓട്ടോമാറ്റിക്കാണ്, ഫുള്ള് മെഷീനറീസാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഈ ആർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയറക്റ്റ് അത് പോയി ടച്ച് ചെയ്താൽ റെഡി ആവില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുക, കാരണം അതിൻ്റെ ഇടയിൽ ഫ്ലക്സ് ഇല്ലേ, നമ്മൾ വെൽഡ് ചെയ്യുമ്പോൾ ആ ഫ്ലക്സും വരുന്നുണ്ടാവും. അപ്പോൾ ഫ്ലക്സിൻ്റെ സാധാരണ തണുത്ത അവസ്ഥയിൽ ഫ്ലക്സ് ഇലക്ട്രിസിറ്റീനെ പാസ് ചെയ്യില്ല. അപ്പോൾ ഈ ആർക്ക് സ്റ്റാർട്ടിങ് ഇതിലൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. ആർക്ക് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുക റോൾഡ് ബാൾ ഓഫ് സ്റ്റീൽ. റോൾഡ് ബാൾ ഓഫ് സ്റ്റീൽ വൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാത്രമൊക്കെ കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന സ്റ്റീലിൻ്റെ ഒരു, എല്ലാവർക്കും അറിയില്ല, സ്റ്റീലിൻ്റെ ചിപ്പ് മാതിരിയുള്ളൊരു റൗണ്ടായിട്ടുണ്ടാവും ബോൾ പോലെ, അതിനെയാണ് സ്റ്റീൽ വൂൾ എന്ന് പറയാം. ആ ഒരു സാധനം നമ്മളെ എവിടെയാണോ വെൽഡ് തുടങ്ങേണ്ടത് അവിടെ ഇലക്ട്രോഡിൻ്റെയും പിന്നെ ബേസ് മെറ്റലിൻ്റെയും ഇടയിൽ വെക്കും. എന്നിട്ട് വളരെ സാവധാനം ഒന്ന് നമ്മളെ ഇത് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ആ സ്റ്റീൽ വൂളിലൂടെ ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും. അപ്പോൾ അവിടെ സർക്യൂട്ട് ഷോർട്ടായി. ആ അവസ്ഥയിൽ ഈ സ്റ്റീൽ വൂൾ കത്തിപ്പോവുകയും ചെയ്യും. ആ സ്റ്റീൽ വൂൾ കത്തിക്കഴിഞ്ഞാൽ അവിടെ ഒരു എന്തുണ്ടായി, ആർക്കിന് ഒരു ഗ്യാപ്പ് ഉണ്ടായില്ലേ, ഇലക്ട്രോഡിൻ്റെയും ബേസ് മെറ്റലിൻ്റെ ഇടയിൽ ഗ്യാപ്പ് ഉണ്ടായി, ആർക്ക് ലെങ്ത്ത് ഉണ്ടായി. ആ ഒരു ലെങ്ത്ത് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യും, ഇലക്ട്രോഡിൽ നിന്ന് ബേസ് മെറ്റലിലേക്ക് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും, അവിടെ ആർക്ക് ഉണ്ടാവും. അങ്ങനെയാണ് നമ്മൾ ഇതിൽ ആർക്ക് സ്റ്റാർട്ട് ചെയ്യണത്. സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഫ്ലക്സ് കണ്ടക്റ്റീവാണ്, ചൂടായി കഴിഞ്ഞാൽ ഫ്ലക്സ് ഇലക്ട്രിസിറ്റീനെ പാസ് ചെയ്യും, പിന്നെ അതവിടെ വെൽഡിങ് നടക്കും. അപ്പം എങ്ങനെയാണ് നമ്മൾ സ്റ്റീലിൻ്റെ ഒരു സ്റ്റീൽ വൂൾ പാത്രം കഴുകാനൊക്കെ ഉപയോഗിക്കുന്ന അതുപോലുള്ള സാധനം, അത് ഇലക്ട്രോഡിൻ്റെയും ബേസ് മെറ്റലിൻ്റെയും ഇടയിൽ വെക്കും. എന്നിട്ട് മെഷീൻ ഓൺ ആക്കി കഴിഞ്ഞാൽ അവിടെ കറണ്ട് പാസ് ചെയ്യും. ആ പാസ് ചെയ്യുമ്പോൾ തന്നെ എന്ത് ചെയ്യും, നമ്മുടെ ഈ സ്റ്റീൽ വൂള് കത്തിപ്പോവും, അത് ഉരുകിപ്പോവും. അപ്പോൾ അവിടെ ആർക്ക് ലെങ്ത് അല്ലെങ്കിൽ ഗ്യാപ്പ് ഉണ്ടായി, അവിടുന്ന് ഇലക്ട്രിസിറ്റി പാസ് ചെയ്യും, ആർക്ക് ഉണ്ടാവും. പിന്നെ ആ ആർക്ക് നിലനിർത്തിക്കൊണ്ട് എന്ത് ചെയ്യും, വെൽഡ് നടക്കും. ആ വെൽഡ് നടക്കുന്നതിൻ്റെ മുകളിൽ ഫ്ലക്സ് അങ്ങനെ കൊടുക്കുന്നുണ്ടാവും. ഫ്ലക്സ് അപ്ലൈ ചെയ്താൽ അവിടെ പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഈ സ്റ്റാർട്ടിങ്ങിലും എൻഡിങ്ങിലും ഫാൾട്ട് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ് നമ്മൾ വെക്കും. അതെന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട്, റൺ ഓൺ ആൻഡ് റൺ ഓഫ് പ്ലേറ്റ്. നിങ്ങൾ പൊളാരിറ്റി പഠിച്ചിട്ടുണ്ടാവും. ആർക്ക് ബ്ലോ എന്നുള്ളത് ഭാഗം നമ്മൾ പഠിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു റൺ ഓൺ പ്ലേറ്റും റൺ ഓഫ് പ്ലേറ്റും. വെൽഡിങ്ങിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ വെക്കുന്നതിനാണ് റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയുക. വെൽഡ് തീരുന്ന സ്ഥലത്ത് വെക്കുന്നതിന് നമ്മൾ റൺ ഓൺ പ്ലേറ്റ് എന്ന് പറയും. അപ്പോൾ ഈ റൺ ഓൺ പ്ലേറ്റും റൺ ഓഫ് പ്ലേറ്റും നമ്മൾ
സബ്മർജ് ആർക്ക് വെൽഡിങ്ങിലും ഡിഫക്റ്റ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വെക്കും. ഇനി അഡ്വാൻറ്റേജസ് ഓഫ് സബ്മർജ് ആർക്ക് വെൽഡിങ്. ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ്ങിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഹൈ ക്വാളിറ്റി വെൽഡ് മെറ്റൽ. നമ്മൾ വെൽഡ് ചെയ്യുന്നത് ബേസ് മെറ്റലിൽ വളരെ കറക്റ്റ് മെഷീനറി ഓട്ടോമാറ്റിക്കായിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ആർക്ക് ലെങ്ത് ഒക്കെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യും. പിന്നെ അതുപോലെ തന്നെ ഈ ആർക്കിനെ ഫ്ലക്സ് കൊണ്ട് കവർ ചെയ്തിടും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പുറത്തുനിന്നുള്ള യാതൊരുവിധ സാധനങ്ങളും അതിൽ വെൽഡ് പൂളിലേക്ക് അല്ലെങ്കിൽ മോൾട്ടൺ പൂളിലേക്ക് എത്തില്ല. അതുകൊണ്ട് ക്വാളിറ്റി കൂടും. വെൽഡിൻ്റെ ക്വാളിറ്റി ഹൈ ക്വാളിറ്റി ആയിരിക്കും. ഹൈ ഡെപ്പോസിഷൻ റേറ്റ് ആൻഡ് സ്പീഡ്. ഡെപ്പോസിഷൻ റേറ്റും സ്പീഡും കൂടുതലാവും. ഇതിൻ്റെ രണ്ടാമത്തെ ഒരു അഡ്വാൻറ്റേജാണ് ഡെപ്പോസിഷൻ റേറ്റ്. നമ്മൾ എന്താണെന്ന് കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ടായിരുന്നു. ഒരു നിശ്ചിത സമയത്തിൻ്റെ ഉള്ളിൽ ഡെപ്പോസിറ്റ് ചെയ്യുന്ന വെൽഡ് മെറ്റൽ അത് കൂടുതലാവും. അതുപോലെ തന്നെ വെൽഡിങ്ങിൻ്റെ സ്പീഡും കൂടുതലാവും. ഇനി മൂന്നാമത്തത് ഈ സ്മൂത്ത് ആൻഡ് യൂണിഫോം ഫിനിഷ്ഡ് വെൽഡ്. വെൽഡ് നല്ല യൂണിഫോം ആയിരിക്കും. എല്ലാ ബീഡും ഒരുപോലെ ആയിരിക്കും. കാരണം ഓട്ടോമാറ്റിക് ആണ്. അതുപോലെ തന്നെ യൂണിഫോം ആയിരിക്കും. ഒരേ അളവിലും സ്മൂത്തും ആയിട്ടുള്ള ബീഡ് കിട്ടും. സ്പാറ്റർ ഉണ്ടാവില്ല. നോ സ്പാറ്റർ. ലിറ്റിൽ ഓർ നോ സ്മോക്ക്. സ്മോക്ക് വളരെ കുറവായിരിക്കും. നോ ആർക്ക് ഫ്ലാഷ്. ആർക്ക് ഫ്ലാഷ് ഉണ്ടാവില്ല. അതായത് പുറത്തേക്ക് ആർക്ക് നമുക്ക് കാണാൻ പറ്റില്ല. ഹൈ യൂട്ടിലൈസേഷൻ ഓഫ് ഇലക്ട്രോഡ് വയർ. ഇലക്ട്രോഡ് വയർ പൂർണ്ണമായിട്ടും ഉപയോഗിക്കും. നോ നീഡ് ഫോർ പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ്. ഒരു പ്രൊട്ടക്റ്റീവ് ക്ലോത്തിങ്ങിൻ്റെ ആവശ്യം അവിടെ ഇല്ല. കാരണം വെൽഡ് നടക്കുന്നത് ഫ്ലക്സിൻ്റെ അടിയിലാണ്. നമ്മളൊന്നും കാണുന്നില്ല പുറത്തുനിന്ന്. അതുകൊണ്ട് അവിടുന്ന് ആർക്ക് പുറത്തേക്ക് വരുന്നത് കണ്ണിന് പ്രശ്നമോ അവിടുന്ന് അൾട്രാവയലറ്റ് ഇൻഫ്രാറെഡ് തുടങ്ങിയ രശ്മികളൊന്നും പുറത്തേക്ക് വരുന്നില്ല. അതുപോലെ തന്നെ ഫ്യൂംസ് വളരെ കുറവാണ്. പോക്കിങ് കുറവാണ്. വളരെ കുറവാണ്. അതുകൊണ്ട് നമുക്കൊരു പ്രൊട്ടക്റ്റീവ് ക്ലോത്ത് ഉപയോഗിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിനൊരു ലിമിറ്റേഷൻ ഉണ്ട്. ആ ലിമിറ്റേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് ഫ്ലാറ്റ് പൊസിഷനിലും ഹൊറിസോണ്ടൽ ഫില്ലറ്റ് പൊസിഷനും. ഫ്ലാറ്റ് പൊസിഷനിൽ നമുക്ക് വെൽഡ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ ഹൊറിസോണ്ടൽ പൊസിഷനിൽ ഫില്ലറ്റ് വെൽഡും മാത്രമേ നമുക്ക് ഈ സബ്മർജ്ഡ് ആർക്ക് വെൽഡിങ് കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അതായത് ഇത് ലിമിറ്റഡ് ടു ഫ്ലാറ്റ് പൊസിഷൻ ആൻഡ് ഹൊറിസോണ്ടൽ ഫില്ലറ്റ് പൊസിഷൻ. ഈ രണ്ട് പൊസിഷൻ മാത്രമേ നമുക്ക് ഇതുകൊണ്ട് വെൽഡ് ചെയ്യാൻ പറ്റുള്ളൂ. അതാണ് ഇതിൻ്റെ ഒരു ലിമിറ്റേഷൻ. ഓക്കെ.